This is your last smile. ഇതുപോലെ ഒരു കുടുംബത്തെ തകർക്കാനായിട്ട് ഇയാളെ വെടി വെച്ച് കൊല്ലണമെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീ, ഒരാളുടെ ഭാര്യ ഒരാളെ വെടി വെച്ച് കൊല്ലണം എന്ന് പറയണമെങ്കിൽ അത്രയ്ക്കും മനസ്സിന് വിഷമം തട്ടണം. എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പ്രമുഖ നേതാവിന്റെ ഭാര്യയുണ്ട്. അത് PC ജോർജിന്റെ ഭാര്യ. സത്യമാണോ ഈ പറയുന്നത്? എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടി വെച്ച് കൊല്ലണോന്ന്. നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല. ഇതുപോലെ ഒരു കുടുംബത്തെ തകർക്കാനായിട്ട് ഇയാളെ വെടി വെച്ച് കൊല്ലണോന്നാ പറയുന്നത്. ഒരു കയറുന്നായിരുന്നെങ്കിൽ ഒരു നിരപരാധിയെ ആ പുള്ളിക്ക് ഇത്രയും പ്രായമായ ആ മനുഷ്യനെ പിടിച്ച് ജയിലിലിടാവോ? എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ. ആ അതെ, കേസ് തന്നെ, പീഡന കേസ്, ചുമ്മാതെയാണ്. എന്റെ ദേവി, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിരവധി തവണ. ഒരിക്കലും ഈ കുടുംബത്തിന്റെ കണ്ണുനീർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് മറ്റുള്ളവർക്ക് ഒരു ശാപമാണ്. ഇതൊക്കെ എന്ത്? ആ ഓരോ തവണ വേട്ടയാടുമ്പോഴും പിണറായി വിജയന്റെ ഈ വേട്ടയാടലിന് ഇരയാകുമ്പോഴും ഇത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഉഷ എന്ന് പറയുന്ന PC ജോർജിന്റെ ഭാര്യ. എന്റെ ദൈവമേ, ആരും വിശ്വസിക്കും ലോകത്തൊരു മനുഷ്യൻ പുള്ളിയുടെ പേരിൽ സ്ത്രീപീഡനം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയല്ല. അങ്ങനെ കഥകൾ എന്താ, ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ? എന്തൊരു മനസാക്ഷി! എനിക്ക് എന്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങേര ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും, അനുഭവിച്ചേ തീരുള്ളൂ. ഈശ്വരാ രക്ഷിക്കണേ. ആ പ്രാകൽ ശപിക്കാന്ന് പറഞ്ഞാൽ അത് ശാപം തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കാൻ, കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കേരള 7 തവണ ഒരു MLA പിന്നെ ചീഫ് വിപ്പ് ആയിട്ടും കേരളത്തിൽ നിറഞ്ഞു നിന്നിട്ടുള്ള ഒരാളെ 10-70 പോലീസുകാരെ പറഞ്ഞയച്ച് ഒരു കള്ളക്കേസിൽ കുടുക്കി, ഒരു പെണ്ണ് കേസിലൊക്കെ കുടുക്കി ജയിലിലടക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്ന ഹീനമായ മാർഗമാണ്. അത്രയ്ക്കും ഹീനമായ മാർഗത്തിലൂടെയാണ് പിണറായി വിജയൻ PC ജോർജിനെ വേട്ടയാടിയത്. നിന്റെ ഈ ചിരിയുണ്ടല്ലോ, അധികാരം ഇങ്ങനെ എടുത്ത് കൈക്കുമ്പിളിൽ വെക്കുന്ന ഉപജാപകന്റെ ചിരി, ഇനി നമ്മൾ കണ്ടുമുട്ടുമ്പോ നിന്റെ മുഖത്ത് ഈ ചിരി ബാക്കിയുണ്ടാവില്ല. ദിസ് ഇസ് യുവർ ലാസ്റ്റ് സ്മൈൽ. കുഴിച്ചു മൂടുന്നതിന് മുമ്പ് നിന്നെ കുളിപ്പിക്കുന്ന ചടങ്ങുകൂടി ബാക്കിയുണ്ട്.